അല്ലല്ല അത് ചെയ്തോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ഹരേ കൃഷ്ണ ഇസ്കോൺ മാംഗ്ലൂരിന്റെ L3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് അല്ലേ. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ശുദ്ധഭക്തന്മാരായിട്ട് ക്രമേണ നമ്മൾ ഉയർന്നു വരണം അല്ലേ. നമ്മള് അവരുടെ വൈകല്യങ്ങളൊന്നും കണക്കാക്കരുത്. മനോമണ്ഡലത്തിന്റെ ആ അവബോധത്തിന്റെ തലം കണക്കിലെടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ശാരീരികമായിട്ടല്ല ഒരാളെ വിലയിരുത്തേണ്ടത്. അതുപോലെ നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനെ ഒന്നും നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്. അവരെ ഒന്നും ഉപദേശിച്ച് നേരെയാക്കാനൊന്നും നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. അതൊക്കെ നമ്മൾക്ക് പതനം ഉണ്ടാക്കുക ചെയ്യുള്ളൂ അല്ലേ. ഗുരുവിനെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കുക. അങ്ങനെ ഭക്തരോട്, കനിഷ്ഠ ഭക്തരോട് പോലും നമ്മൾ ആദരവോടെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ 7ാമത്തെ ശ്ലോകത്തിലേക്കാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് की जय. 7ാമത്തെ ശ്ലോകം. സ്യാത് കൃഷ്ണനാമചരിതാദിസിതാപ്യവിദ്യാ പിത്തോപതപ്ത രസനസ്യ നരുചികാനു കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. കൃഷ്ണന്റെ നാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും രുചി അറിയാൻ സാധ്യമല്ല. രുചിച്ചറിയുവാൻ സാധ്യമല്ല എന്നാണ്. ഇപ്പൊ എന്താ ഇവിടെ പറയണത്? ഭഗവാന്റെ നാമങ്ങള് അല്ലെ, ഗുണങ്ങള്, ഭഗവാന്റെ ലീലകള്, പ്രവൃത്തികള് എല്ലാം മധുരമുള്ളതാണ് അല്ലെ. മധുരം, വദനം മധുരം, ലസിതം മധുരം എന്നുള്ള കീർത്തനം നമ്മൾക്കറിയാം അല്ലെ. എല്ലാം ഭഗവാന്റേതായിട്ടുള്ള എല്ലാം നമുക്ക് ആസ്വാദ്യകരമാണ് എന്നാണ്. അപ്പൊ അങ്ങനെ ആർക്കേ തോന്നുള്ളൂ? വിദ്യയുള്ളവർക്ക് അല്ലെ, ജ്ഞാനികൾക്കാണ് അങ്ങനെ തോന്നുക, എല്ലാം മധുരമായിട്ട് തോന്നുക.
എന്നാൽ അജ്ഞാനികളായവർക്കോ അവിദ്യയാകുന്ന രോഗം പിടിപെട്ടവർക്കോ അവരുടെ നാവിന് രുചിയില്ല അല്ലെ. പനി വരുമ്പോ നമുക്ക് നാവിന് രുചി ഉണ്ടാവില്ല, കയ്പുണ്ടാവും. അതുപോലെ അവിദ്യ എന്നുള്ള രോഗം പിടിപെട്ടവർക്ക് ഈ ഭഗവാന്റെ ഈ മാധുര്യകരമായിട്ടുള്ളതൊന്നും ആസ്വദിക്കാൻ സാധിക്കില്ല. അവരുടെ നാവിന് ഈ മധുരമുള്ളതൊന്നും രുചിച്ചറിയാൻ സാധിക്കില്ല. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ ഈ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായി രുചി വരികയും, ഇപ്പൊ നമുക്ക് കയ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് രുചിയില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നാലോ ഒട്ടും നമുക്ക് ഇതുണ്ടാവില്ല അല്ലെ, പുരോഗതി നേടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ആദ്യമൊക്കെ രുചി ഉണ്ടാവില്ല അല്ലെ, കടുവായിട്ട് കയ്പായിട്ട് തോന്നും ആദ്യമൊക്കെ. എന്നാലും നമ്മൾ അത് ചെയ്ത് മുടങ്ങാതെ നമ്മൾ അത് ചെയ്തു വരുമ്പോ നമുക്ക് അതിൽ രുചി ഉണ്ടാവും. അങ്ങനെ ആ രോഗത്തിൽ നിന്ന് അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യയാകുന്ന ആ രോഗത്തിൽ നിന്ന് നമ്മൾക്ക് ഭാവാർത്ഥത്തില് എന്താ പറയണേ, ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ആത്മീയമായിട്ടുള്ള രുചി ഇല്ലാത്തവർക്ക് എന്താണ്, അവര് ഈ ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെ കിടന്ന് നരകിക്കും അല്ലെ. അവരൊരു രോഗിയാണ് എന്നാ പറയണത്. ഏറ്റവും പ്രിയങ്കരമായിട്ട് അവർക്ക് തോന്നുക ഈ ഭൗതിക ജീവിതമാണ്. വിഷയ ആസക്തിയുടെ പ്രേരണയാലാണ് അവര് ജീവിക്കുന്നത് അല്ലെ. ഓരോ വിഷയ സുഖങ്ങളുടെ പിന്നാലെ പോകുകയാണ് അവര് ചെയ്യണത്. അതൊന്നും ശാശ്വത സുഖം നൽകുന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് അറിയാൻ സാധിക്കില്ല. സത്ത് ചിത്താനന്ദം, സത്ത് സൗന്ദര്യം, ആനന്ദം എന്നിവയുള്ളതാണ് കൃഷ്ണന്റെ പുണ്യനാമവും ഗുണങ്ങളും ലീലകളും. സ്വതസിദ്ധമായിട്ട് തന്നെ ഇവയെല്ലാം എല്ലാവർക്കും രുചിക്കുന്ന കൽക്കണ്ടം പോലെയാണ്. അവിദ്യ രുചികരങ്ങളായ കൃഷ്ണനാമ ഗുണരൂപ ലീലകൾ ആസ്വദിക്കുന്നതിനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവിദ്യ രോഗം ഉണ്ടെങ്കിലും അങ്ങനെ ആണെങ്കിലും നമ്മൾ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി കൃഷ്ണാവബോധത്തിൽ പ്രവേശിച്ച് കൃഷ്ണന്റെ നാമങ്ങൾ കീർത്തിക്കുക, കൃഷ്ണന്റെ ദിവ്യ ലീലകൾ കേൾക്കുക ഒക്കെ ചെയ്യുമ്പോഴാണ് ആ രോഗം ക്രമേണ ഇല്ലാണ്ടാവുക. അങ്ങനെ ആ നാവിന് കൃഷ്ണന്റെ ഗുണങ്ങളെയും വിഭൂതികളെയും ഒക്കെ മാധുര്യം നുകരാൻ, മാധുര്യം ആസ്വദിക്കാൻ സാധിക്കും. അപ്പോ കൃഷ്ണാവബോധം നമ്മൾ നിരന്തരം വളർത്തിക്കൊണ്ടുവരിക, ആത്മീയ ആരോഗ്യം വീണ്ടെടുക്കുക, അതാണ് നമ്മളിപ്പോ ചെയ്യാനുള്ളത്. ഭക്തിയേക്കാൾ ഉപരി ഭൗതികതയോട് താല്പര്യം വരികയാണെന്നുണ്ടെങ്കിൽ അത് അവിദ്യയാണ്. ട്രെയിൻ യാത്രയിൽ നമ്മളിങ്ങനെ കുറെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് വെച്ച കാര്യമുണ്ടോ അല്ലേ? എത്തേണ്ട അടുത്ത് വന്നാൽ നമ്മൾ ഇറങ്ങി പോവന്നെ വേണം. അപ്പൊ ഈ ഭൗതികതയില് ഏറ്റവും കൂടുതൽ സുഖങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇത് പക്ഷെ ക്ഷണികമായതാണ് എന്നാണ് ഇവിടുന്ന് വാടക വീട്ടിൽ ഇരിക്കണ പോലെയാണ് അല്ലെ. എവിക്ഷൻ നോട്ടീസ് തരുമ്പോ അപ്പൊ നമ്മൾ ഇറങ്ങണം അവിടുന്ന്. അപ്പോ നമ്മുടെ ഭഗവത് ധാമാണ് നമ്മുടെ സ്ഥിരമായിട്ടുള്ള വാസസ്ഥാനം. അത് മനസ്സിലാക്കിയിട്ട് ആത്മീയതയിലേക്ക് വരാനാണ് ഒരു ബുദ്ധിമാനായ ആള് ശ്രമിക്കുക. ജീവേരെ സ്വരൂപഹായി കൃഷ്ണരെ നിത്യദാസ എന്നാണ് പറയാ. അപ്പൊ ജീവാത്മാക്കള് ഭഗവാന്റെ നിത്യദാസരാണ്. അവര് ഭഗവാന്റെ സേവനം, അതാണ് അവരുടെ കർത്തവ്യം. ഭഗവത് ധാമത്തില് നമ്മൾ എന്തോ തെറ്റ് ചെയ്തു, അങ്ങനെയാണ് നമ്മൾ ഈ ഭൂമിയിൽ എത്തപ്പെട്ടത്. അപ്പോ നമ്മൾ ഇവിടെ ഈ ഭക്തി പ്രാക്ടീസ് ചെയ്ത് പ്രേമഭക്തിയിൽ എത്തുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും. അതുവരെ നമുക്ക് ഇതൊക്കെ വെറുതെ പറയുന്നതാ അങ്ങനെ തോന്നും അല്ലേ. ഇപ്പോ ഈ ഇന്ദ്രിയാരാമന്മാരാവാതെ നമ്മൾ ആത്മാരാമനാവണമെന്ന് മുമ്പ് പറഞ്ഞു അല്ലെ. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ പ്രവർത്തിക്കുമ്പോഴാണ് അവിദ്യ മാറുള്ളൂ. അഹന്ത, മമത, ഇതൊക്കെ ഉള്ളവര് മായയുടെ അധീനത്തിലാണ്, അധീനത്തിലാണ് അവര് വർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ മായാതീതരാവുക അല്ലെങ്കിൽ അതീതരാവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ നാമത്തിലെ രൂപത്തില് ലീലമായെ ആശ്രയിക്കുന്നവരെ എന്താ പറയുക,
ഒരിക്കലും മാതാജി കറക്റ്റ് കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ലല്ലോ മാതാജി, മുറിഞ്ഞു മുറിഞ്ഞാ കേൾക്കുന്നത്. ഞാൻ മാതാജിയുടെ വിചാരിച്ചു ലൈവ് മ്യൂട്ടാ. എനിക്ക് മാത്രമായിരിക്കും എന്ന്. ആ, മാതാജിയുടെ ഞാനും ഓഡിയോ മ്യൂട്ടാ. അത് ഓൺ ചെയ്യാം. എന്നതാണ് മാതാജി ഓൺ. എല്ലാരും വീഡിയോ ഓഫ് ചെയ്യും. അല്ല വീഡിയോ ഒക്കെ ഓഫാ മാതാജി. ഞാൻ അതുകൊണ്ട് ഓഫ് ആക്കിയത് മുറിയാൻ തുടങ്ങിയപ്പോ. വീഡിയോ ഓഫാക്കാം. എന്നാലും മാതാജിയുടെ മ്യൂട്ടാണ്, മാതാജി അതുകൊണ്ടാണ്. മ്യൂട്ടാണ്. മാതാജി മാതാജി വന്നിട്ടുണ്ട്. പ്ലീസ് ഓൺ ചെയ്യൂ. നമ്മളെല്ലാവരും ഓഫ് മാതാജി ചെയ്യൂ. കേൾക്കുന്നില്ല ഒന്നും. മാതാജി മ്യൂട്ടിലാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹോസ്റ്റില്ലേ, അവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്ത് നോക്കൂന്ന വേഗം മനസ്സിലാവും. അങ്ങോട്ട് കേൾക്കുന്നുണ്ടാവില്ല. വിഷ്ണുപ്രിയ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. അവർക്ക് മനസ്സിലാവും വേഗം. അങ്ങനെ ഇല്ല മാതാജി പോയി. പിന്നെ ലെഫ്റ്റ് ആയി കേട്ടോ. ഇനി കേറത്തേ ഉള്ളൂ. മോളെ അമ്മമ്മയോട് പറ, ഈ കഴിഞ്ഞ 10 മാസമായിട്ട് അമ്മമ്മ ഇവിടെ ഉണ്ടായിട്ടാണോ കുഞ്ഞു കളിക്കാൻ പോയി ചോദിക്കാം. 10 മാസം അമ്മമ്മ ഇവിടെ. മാതാജി പ്ലീസ് ബാക്കിയുള്ളവര് ഓഡിയോ ഓഫ് മ്യൂട്ടാക്കി ചെയ്യൂ. വെക്കണേ. എല്ലാവരും ബാക്കിയുള്ളവര് ഓഫ് ചെയ്യൂ. മ്യൂട്ടാക്കണേ. വീട്ടിലെ കാര്യങ്ങൾ കേൾക്കുന്നു. ബാക്കിയുള്ളവര് മ്യൂട്ടാക്കി വെച്ചിട്ട് സംസാരിക്കും. മാതാജിക്ക് നെറ്റ് പ്രോബ്ലം വന്നേയിരിക്കും. മാതാജി വന്നു. ഹരേ കൃഷ്ണ മാതാജി, നെറ്റ് പോയായിരുന്നു. കേൾക്കാമോ? ഇപ്പം കേൾക്കുന്നു. മുറിഞ്ഞു പോണുണ്ട്. എന്നാലും അതെല്ലേ, ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ട്. എല്ലാരും കേൾക്കുന്നുണ്ട്. കേൾക്കാൻ പറ്റും. ഇപ്പം കേൾക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, വീഡിയോ ഓൺ ചെയ്യണ്ട. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ അല്ല, അത് എത്തിയിട്ടില്ല അല്ലേ? ഇവിടെ എത്തിയിട്ടുള്ളൂ. നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷേ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് ആരും കേൾക്കുകയില്ലല്ലോ എന്നാണ്. ഇതാണ് ഇവിടെ പറയണ. എന്താ, നമ്മള് ഭഗവാന്റെ നിത്യദാസരാണ് അല്ലേ? നമ്മുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാല് അതാണ്. ഭഗവാന്റെ സേവനം ചെയ്യാനാണ് നമ്മള് ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ കർത്തവ്യം. കൃഷ്ണന്റെ ബാഹ്യമായ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ആര്? സ്വാഭാവികമായ സ്ഥിതിയില് നമ്മള് ബഹിരംഗ ശക്തിയിലേക്ക് പോയാല് നമ്മള് ഭൗതികതയിലാണ് ആകർഷിതരാവുക. അന്തരംഗ ശക്തിയോടാണ് നമ്മൾ അടുക്കേണ്ടത്. ഭഗവാന് 3 ശക്തികളുടെ മുമ്പ് പഠിച്ചു നമ്മള് അല്ലെ? തടസ്ഥ ശക്തിയായിട്ടുള്ള ആ ജീവാത്മാവ് അന്തരംഗ ശക്തിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. സുഖത്തിനായിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലെ? അപ്പൊ എന്താ അവര് ചെയ്യണേ? തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇവിടെ ഈ ഭൗതികതയുടെ നിരർത്ഥകത അത് നമുക്ക് ബോധ്യം ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ ആത്മീയതയിലേക്ക് നമ്മൾ ശ്രമിക്കുള്ളൂ. അതിലേക്ക് വരാൻ വേണ്ടി പരിശ്രമിക്കുള്ളൂ.
പരിതസ്ഥിതി. കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാല് ഭൗതികരോട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. ഒട്ടും ഭഗവാനിൽ വിശ്വാസ ശ്രദ്ധയില്ലാത്തവരോട് ഭഗവാനെ കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ ഈ ഇങ്ങനെ ഈ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാല് അതൊന്നും അവർക്ക് മനസ്സിലാവില്ല. രാഷ്ട്രീയക്കാര്, തത്വചിന്തകര്, ശാസ്ത്രജ്ഞന്മാര് എന്നീ ജനനേതാക്കൾ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരായിട്ട് പറയപ്പെടുന്നു അവര്. ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരും അത്രേ അല്ലെ. 4 കൂട്ടര് ഭഗവാനെ മനസ്സിലാക്കില്ല അല്ലെ. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത അല്ലെ. മൂഢന്മാര്, ദുഷ്കർമ്മനിരതര്, നരന്മാരിൽ അധമന്മാര്, മായയാലെ അറിവ് കെട്ടവര്, അസുരപ്രകൃതിയെ ആശ്രയിച്ചവര്, അങ്ങനെയുള്ളവരൊന്നും ഭഗവാനെ ഒരിക്കലും ആശ്രയിക്കില്ല. അപ്പൊ നമുക്ക് ഈ ശാശ്വതമായിട്ടുള്ള സന്തോഷം തരാൻ എന്തിനേ സാധിക്കുള്ളൂ? ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം അല്ലെ. നാമം ജപിക്കാം, അതിലൂടെ മാത്രമേ നമുക്ക് സന്തോഷം ലഭിക്കുള്ളൂ. നമ്മളൊക്കെ നമ്മുടെ ശരിയായിട്ടുള്ള സ്വത്വം എന്താണ്? നമ്മളെല്ലാം ധാമവാസികളാണ് അല്ലെ. ഭഗവത് ധാമം അതാണ് നമ്മുടെ സ്വന്തം തറവാട് അല്ലെ. സ്വന്തം വീട് അതാ. ഇവിടെ നമ്മൾ വെറുതെ വാടക വീട്ടിൽ വന്ന പോലെ വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമുക്ക് തിരിച്ചു പോകണം അല്ലെ. അതിന് നമ്മൾ പരിശ്രമിക്കണം, എന്നാലേ പറ്റൂ. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുകയില്ല. നമ്മളെ മുമ്പ് നടന്നു പോയവരെ അല്ലെ, നമ്മുടെ പൂർവികരെ ഒക്കെ നോക്കി കണ്ടിട്ടാ നമ്മൾ അതുപോലെ ജീവിക്കുന്നത് അല്ലെ. അപ്പൊ അവരുടെ കാലടികളെ പിന്തുടരാം. അപ്പോ സമാജ നേതാക്കള് അവരെയൊക്കെ അനുകരിക്കാനാണ് മറ്റുള്ളവർ ശ്രമിക്കുക എപ്പോഴും. ഇപ്പൊ നേതാക്കള് ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ള നിരീശ്വരരായിട്ടുള്ളവരാ. അപ്പൊ അവര് ആ അന്തരീക്ഷം എന്ന് പറയുന്നത് അവിദ്യ കൊണ്ടാ. അവരുടെ ഓരോരോ നിർദ്ദേശങ്ങള്, അവരുടെ മാതൃകാപരമല്ലാത്ത പ്രവൃത്തികള്, ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരും അത് ചെയ്യാൻ ആരംഭിക്കും അല്ലെ. അത് ചെയ്തു പോകും. ഇങ്ങനെയുള്ള സാഹചര്യത്തില് ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ താല്പര്യം കാണിക്കില്ല അല്ലെ. അതിന്റെ മഹിമ അവർക്കൊന്നും അറിഞ്ഞുകൂടാ. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരേ ഒരു പോംവഴി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന കൃഷ്ണന്റെ പുണ്യനാമം കീർത്തിക്കുന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ വേണ്ടു? നമുക്ക് നമ്മുടെ സ്വന്തം ധാമത്തിലേക്ക്, തറവാട്ടിലേക്ക് തിരിച്ചു പോകണം അല്ലെ. അപ്പൊ നമ്മള് ഭക്തിയില് പുരോഗമിക്കണം, നാമം ജപിക്കണം അല്ലെ. അവിദ്യ മാറിക്കിട്ടണം, അജ്ഞാനം അന്ധകാരം മാറണം. ഭഗവാൻ സൂര്യനെ പോലെയാ. സൂര്യൻ വരുമ്പോൾ ഇരുട്ട് അന്ധകാരം മാറും. അതുപോലെ ഭഗവാൻ നമ്മൾക്ക് കിട്ടുമ്പോ നമ്മുടെ അജ്ഞാനമായിട്ടുള്ള അന്ധകാരമൊക്കെ മാറും. അവിദ്യ എന്നത് തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ്. നമ്മുടെ സ്വത്വം നമുക്ക് അറിയണം അല്ലെ. നമ്മൾ ആരാണ് എന്ന് നമ്മൾ അറിയണം. ഭഗവത് അംശമായിട്ടുള്ള നമ്മള് ഭഗവാന്റെ നിത്യദാസരാണ് അല്ലെ. ഭഗവാന്റെ ആശ്രിതത്വം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. അങ്ങനെ ധാരണയില്ലാത്തവര് അഹങ്കാരം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി അല്ലെ. മനസ്സ് ആണ് ആദ്യം നന്നാക്കേണ്ടത്. അപ്പൊ നമ്മുടെ അവബോധം ഒക്കെ ശുദ്ധമാവും. ഭൗതികതാരോഗത്താൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പൊ ഈ ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോകില്ല അല്ലെ. ഭഗവാനെ ലഭിക്കണം, ഭഗവാനെ മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഭഗവൻ നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത് അപരാധങ്ങളുടെ ഘട്ടം, രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തേത് അപരാധ നിർമുക്തമായ ഘട്ടം. ആദ്യം നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധ കിട്ടില്ല അല്ലെ. അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാവും ചിലപ്പോൾ നമ്മൾ ചൊല്ലുന്നത്. എന്നാലും നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. അപരാധങ്ങൾ ഉണ്ടായിരിക്കാം, സംഭവിക്കാം. മൾട്ടി ടാസ്കിങ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യരുത്. TV കണ്ടോണ്ടിരിക്കുമ്പോൾ നാമം ജപിക്കുക, പേപ്പർ വായിച്ചിട്ട് ചെയ്യുക, അങ്ങനെയൊന്നും ജപിക്കരുത്.
ജപിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പൊ മനസ്സിനെ പിടിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യങ്ങളിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യണം, എന്നാലും പിന്നീട് അത് നമുക്ക് സാധ്യമാവും. രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം. അങ്ങനെ കുറെ ജപിച്ചു കഴിയുമ്പോഴേ നമ്മളുടെ അപരാധങ്ങൾ ചുരുങ്ങി വരും. കുറെ കൂടി നമുക്ക് ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നാമം ജപിക്കാൻ സാധിക്കും. പിന്നെയോ മൂന്നാമത്തേത് എത്തുമ്പോഴോ അപരാധ നിർമുക്തമായ ഘട്ടം. ചിലപ്പോ ഇവിടം വരെ എത്താൻ മാസങ്ങളൊക്കെ പിടിക്കും കേട്ടോ. അതിന് ആരും വറി ചെയ്യേണ്ടതില്ല. ചിലർക്ക് പെട്ടെന്ന് തന്നെ ആ കോൺസെൻട്രേഷൻ ഉണ്ടാവും. ഭഗവാനിലേക്ക് ആ മനസ്സൂന്നിക്കൊണ്ട് തന്നെ എല്ലാ നാമങ്ങളും ജപിക്കാൻ സാധിക്കും. ഓരോ ഹരേ കൃഷ്ണ ജപിക്കുമ്പോഴും ഭഗവാനെ മനസ്സിലിങ്ങനെ നമുക്ക് സങ്കല്പിച്ച് കാണാൻ സാധിക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഫോക്കസ് മുഴുവനായിട്ട് ഫോക്കസ്ഡ് ആവാൻ പറ്റുക. ഇപ്പോഴും എല്ലാവർക്കും ഒന്നും അത് പറ്റില്ല. എത്ര വലിയ സീനിയർ ആയാലും സാധിച്ചു എന്നൊന്നും വരില്ല. ക്രമേണ നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അങ്ങനെ മൂന്നാമത്തേതായിട്ടുള്ള അപരാധ നിർമുക്തമായിട്ടുള്ള ഘട്ടത്തില് നാമം ജപിക്കാൻ നമുക്ക് സാധിക്കണം. 10 തരം നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണിത്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉടനെ മുക്തി ലഭിക്കുന്നു. അപ്പോ ഇനി 10 തരത്തില് നാമാപരാധങ്ങളുണ്ട്. എന്നും നമ്മളത് ചൊല്ലുന്നതാ രാവിലെ. അപ്പൊ അങ്ങനെയുള്ള ആ 10 തരം നാമാപരാധങ്ങളും ഒക്കെ ആർക്കറിയാം? 10 തരം നാമാപരാധങ്ങള് പറയട്ടെ മാതാജി. അറിയാമോ? ശ്രദ്ധ, പറഞ്ഞോളൂ. സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. കേട്ടോ മാതാജി? അതല്ല മാതാജി, പിന്നെ അതല്ല നാമാപരാധം. നമ്മുടെ ശിക്ഷ അതിലുള്ളത് അല്ലേ? പ്രചാരണത്തിനെ നാമാപരാധങ്ങൾ. അതെ, ഭഗവത് ഒന്നാമത്തെ ഒരു നമ്പർ ഇട്ടിട്ട് അത് നമ്മൾ എന്നും പറയാറ്. 1 ഭഗവത് നാമപ്രചാരണത്തിനായിട്ട് സ്വജീവിതം സമർപ്പിച്ചവരെ നിന്ദിക്കരുത്, അല്ലേ? രണ്ടാമത്തെ പറയൂ. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായോ സ്വതന്ത്രമായോ കരുതുന്നത് അപരാധാണ്. മൂന്നാമത്തെ ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക. അതെ. നാലാമത്തത് വൈദിക സാഹിത്യത്തെയോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക. അതെ. 5 ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ മഹത്വത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. അതെ, അതൊക്കെ അപരാധാണ്. ഇനി 6 ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. അതെ. 7 ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതെ, പാപമുക്തമാവും അല്ലെ? നാമം ജപിച്ചാ പാപം തീരുന്നു പറയും. അപ്പൊ എന്താണ്? നാമം ജപിക്കുക, വീണ്ടും പാപം ചെയ്യുക, വീണ്ടും നാമം ജപിക്കുക, അങ്ങനെ ചെയ്യരുത് എന്നാണ്. നാമം ജപിക്കുമ്പോ പിന്നെ പാപം ചെയ്യരുത്. 8 വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം എന്ന് കരുതുക. അങ്ങനെ കരുതരുത്. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം കലിയുഗത്തിലുള്ള നമ്മുടെ ധർമ്മമാണ്, യജ്ഞമാണ് നമ്മുടെ. അത് നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കുന്നതാണ്, ഭഗവത് പ്രാപ്തിക്ക് നമ്മളെ എത്തിക്കുന്നതാണ് എന്ന് വേണം നമ്മൾ ഉറപ്പിക്കാൻ. 9 ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കുക. അവിശ്വാസിയായ വ്യക്തിയോട് ഭഗവാനെ കുറിച്ചിട്ടോ ഭഗവാന്റെ നാമ മഹിമയോ ഒന്നും പറയണ്ട. പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്നത് അപരാധം ആയിട്ടാ വരിക. 10 ദിവ്യനാമ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതികാസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അതെ. അപ്പൊ നമ്മൾ വെറുതെ നാമം ജപിച്ചാ മാത്രം പോരാ. നമ്മള് അപരാധമുക്തമായിട്ട് നല്ല രീതിയിൽ ഒരു അപരാധങ്ങളും ഒക്കെ പരിഹരിച്ചിട്ട് വേണം നമ്മള് ഫോക്കസ്ഡ് ആയിട്ട് ഭഗവാനിലേക്ക് വളരെയധികം ശ്രദ്ധയോടെ അനന്യഭക്തിയോടെ നമ്മൾ ജപിക്കണം ഓരോ നാമവും. അപ്പോഴാ നമുക്ക് പൂർണ്ണമായിട്ട് അതിന്റെ ഫലം ലഭിക്കുക എന്നാണ്.
അപ്പൊ നമ്മൾ എല്ലാവരും അപരാധങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നാമം ജപിക്കണം. ഒരു മാലയാണ് ആദ്യത്തില് നന്നായിട്ട് ജപിക്കാൻ പറ്റുള്ളൂ വെച്ചാൽ അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടി 2 മാലയാക്കുക, പിന്നെ 4 മാല ജപിക്കുക. അപ്പൊ വെറുതെ ഇങ്ങനെ എന്താ പറയാ തത്ത പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു പോവുകയല്ല വേണ്ടത്. ഭഗവാനിലേക്ക് ഇങ്ങനെ നമ്മുടെ ആ ശ്രദ്ധ ഫോക്കസ് വരണം. ഫോക്കസ്ഡ് ആയിട്ട് ഭഗവാനിലേക്ക് മനസ്സൂന്നിക്കൊണ്ട് നമ്മൾ ജപിക്കാൻ ശ്രമിക്കണം എന്നാണ് അപരാധങ്ങളൊന്നും ഇല്ലാത്ത ഘട്ടം. അപ്പൊ 10 തരം നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. അങ്ങനെ നാമം ജപിച്ചു വരുമ്പോഴാ പിന്നത്തെ ഘട്ടത്തിൽ ഉയർന്നുയർന്നു പോകണം. മാതാജി പറഞ്ഞു അല്ലെ, ശ്രദ്ധ, സാധുസംഘ, അങ്ങനെ ഉയർന്നു പോകണമെങ്കിൽ നമ്മൾ ആദ്യം ഈ 10 അപരാധം നമ്മൾ പരിഹരിച്ച് ജപിക്കണം. അങ്ങനെ ജപിച്ച് വരുമ്പോഴാണ് നമുക്ക് ഓരോ പടികളായിട്ട് കയറി പോകാൻ പറ്റുന്നത്. അപ്പൊ നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും അപ്പൊ നമ്മൾ ഈ അപരാധങ്ങളൊക്കെ മുക്തമായിട്ട് നമ്മൾ ജപിക്കുമ്പോൾ അതിനാണ് ശുദ്ധ ജപം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ അപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണ് ശുദ്ധ ഘട്ടത്തിലേക്ക് കടന്നു എന്താ പറയണേ, സാവധാനം പരിഹരിച്ചിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മുക്തി ലഭിക്കുള്ളൂ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, അത് അപരാധത്തോടെ ജപിക്കാനാണോ നമുക്കിപ്പോ പറ്റണത്, അതോ അപരാധമുക്തമായിട്ട് നമ്മൾ ജപിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം നമ്മളെ ഒബ്സർവ് ചെയ്യണം, നമ്മളെ ഒന്ന് വാച്ച് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ കുറെയൊക്കെ നമ്മൾ ജപിക്കുമ്പോ നമുക്ക് ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ജപിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് തോന്നും. അങ്ങനെ വരുമ്പോ നമുക്ക് പിന്നെ ഒരു ഭൗതിക ആസക്തിയും ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മൾ മുക്തി എന്നുള്ള ആ സ്റ്റേജിലേക്ക് വരിക. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയുവാൻ ഇടവരും. ഒരു തവണ അല്ലെ ആ ഭഗവാൻ, ആ മുക്തി, ഈ ഇവിടുന്നൊക്കെയുള്ള മുക്തി, ഭൗതിക മുക്തി കിട്ടിക്കഴിയുമ്പോഴറിയാം ഭഗവാനോട് ചേരുമ്പോഴുള്ള ആ പരമാനന്ദം. അറിയാം ഈ ഭൗതികതയിലെ എത്ര വലിയ സുഖവും വളരെ തുച്ഛമാണ്. അതിനേക്കാളൊക്കെ ഫാർ ബെറ്റർ ആയിട്ടുള്ള സുഖമാണ് പരമാനന്ദം അല്ലെ, ഭഗവാനെ ലഭിക്കുമ്പോഴുള്ള ആ സുഖം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്താ പറയണേ, സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാനിടവരും. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. അങ്ങനെ ഇസ്കോണിൽ അംഗമാകണമെങ്കിൽ എന്ത് വേണം? നാമം ജപിക്കണം അല്ലേ? അങ്ങനെ കേൾക്കുന്നില്ല. കരണക്കാർ ക്രമത്തിൽ കൃഷ്ണാവബോധ തത്പരരായി തീർന്ന് ആചാര്യനിൽ നിന്ന് ദീക്ഷ നൽകപ്പെടാറുണ്ട്. ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ മെമ്പറായി കഴിഞ്ഞു വിചാരിക്കുക, നാമജപത്തിലൊക്കെ ശ്രദ്ധയുണ്ടായിട്ട് അങ്ങനെ കൃഷ്ണഭക്തിയിലൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഗുരുനാഥൻ നമുക്ക് ദീക്ഷ നൽകുന്നുണ്ടാവും. അപ്പോഴ് ദീക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യനാണോ എന്ന് ഗുരു പരീക്ഷിക്കും അല്ലെ. കുറെ അതിനു വേണ്ടിയിട്ട് ദീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് ഉണ്ട്. അത് നമ്മൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടണം. മാത്രല്ല നമ്മുടെ ടെമ്പിളിൽ നിന്ന് നമ്മളെ ഇന്റർവ്യൂ ചെയ്ത് അവര് നമ്മളെ വിലയിരുത്തും. മാത്രല്ല പിന്നെ മായാപൂരിന്ന് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മായാപൂർ ടെമ്പിളിന്റെ കീഴിലുള്ള ഒരു ടീം നമ്മളെ ഇന്റർവ്യൂ ചെയ്യും. അങ്ങനെ അതിലൊക്കെ നമ്മൾ ജയിച്ചു എന്ന് വിചാരിക്കുക, ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യനാണ് എന്ന് ബോധ്യപ്പെട്ടാല് ഗുരു നമുക്ക് ദീക്ഷ നൽകുകയാണ് ചെയ്യുക. ദീക്ഷ കിട്ടിയ ഒരാൾ എന്താ ചെയ്യണ്ടേ? ഇനി ദീക്ഷ കിട്ടിയ ഒരാൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 തവണ ജപിക്കണം. 16 മാല, 16 റൗണ്ട്, 108 വീതമുള്ള 16 റൗണ്ടെങ്കിലും മിനിമം ലഭിക്കണം. ജപിച്ചും അവിഹിത ലൈംഗിക ബന്ധം പരിഹരിച്ചും മദ്യം വർജിച്ചും മാംസഭോജനം ഉപേക്ഷിച്ചും ചൂത് കളിക്കാതെയും ഭഗവത് സേവനത്തിൽ പ്രവേശിച്ചതായി കരുതാം.
ഇതൊക്കെ നമ്മൾ ഈ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾ ഒരു കൊല്ലം, അതുപോലെ 16 മാലയും ഒരു കൊല്ലം ജപിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ദീക്ഷ തരുള്ളൂ. അങ്ങനെ അത് പിന്നെയും നമ്മൾ ദീക്ഷ ലഭിച്ചാലും നമ്മളത് തുടർന്നു പോകണം. കൃഷ്ണാവബോധമായി ഗാഠബന്ധം ഉണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഭഗവാനിലേക്ക് രുചി വന്നാൽ പിന്നെ നമ്മൾ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ മോചിതർ. തെറ്റൊന്നും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ഭയം ഉണ്ടാവും തെറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നുണ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിയും. അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധങ്ങളിൽ ഉറച്ച് പ്രവർത്തിക്കാൻ പറ്റും, ഉറച്ചു നിൽക്കാൻ പറ്റും. അപ്പോ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി വരെ എത്തി അല്ലെ? അനർത്ഥ നിവൃത്തി. അപ്പൊ 9 പടികള് മാതാജി പറഞ്ഞു അല്ലെ? 9 പടികള്. അപ്പൊ ആ 9 പടികളില് എവിടെ എത്തി? ഇപ്പൊ ഇത്രയും എത്തിയപ്പോ അനർത്ഥ നിവൃത്തിയിലേക്ക് എത്തി. അനർത്ഥ നിവൃത്തി 4ാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ കാലുവെച്ചു അല്ലെ? അങ്ങനെ ഇനി അനർത്ഥ നിവൃത്തി ആയ ഒരാൾക്കോ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാം. ഭാവം എന്ന ഈ അവസ്ഥയെ പറയുന്നു. അനർത്ഥ നിവൃത്തി വന്നാല് ഉടനെ ഭാവത്തിലേക്ക് ഒന്നും കിടക്കില്ല അല്ലെ? പിന്നെ നിഷ്ഠ, രുചി ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണം നിരന്തരം. ആസക്തിയും കഴിഞ്ഞിട്ടാണ് ഭാവം എന്നുള്ളത് വരണത്. കുറെ ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് മുന്നാക്കം പോണം. അപ്പോഴാണ് നമുക്ക് പരമാനന്ദം ഒക്കെ ലഭിക്കുള്ളൂ. പെട്ടെന്നൊന്നും കിട്ടില്ല. ABCD ഫോർമുല നമുക്കറിയാം അല്ലേ? എ പറഞ്ഞ എന്താണ്? എന്താണ്? ആരാ പറയാ? ABCD ഫോർമുല ഫോളോ ചെയ്യണം നമ്മള് അല്ലേ ഭക്തനാവാൻ. എന്താണ് അത് ABCD? ആർക്കും അറിയില്ല? എ എന്ന് പറഞ്ഞാല് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, എന്ന് വെച്ചാൽ സത്സംഗം, ഭക്തരുമായിട്ടുള്ള സഹവാസം, ഭക്തരുമായിട്ട് വ്യവഹരിക്കുക, ഭക്തരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. പിന്നെ ബി പറഞ്ഞാലോ ബുക്സ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ ഭഗവാൻ ശാസ്ത്രങ്ങളൊക്കെ, വൈദിക ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുക. സി പറഞ്ഞാലോ ചാൻഡിങ്, അതെ, നാമജപം ചെയ്യുക. ഡി പറഞ്ഞാലോ അതെ, പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക അല്ലെ? ഭക്ഷണം വെറുതെ നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ കഴിക്കുക, അങ്ങനെയല്ല. പരിശുദ്ധമായിട്ട് അത് തയ്യാറാക്കി ഭഗവാന് നിവേദിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുക. അത് ABCD ഫോർമുല നമ്മൾ ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി തപശ്ചര്യയോടെ ജീവിച്ചാലാണ് നമുക്ക് ഭക്തിയിലെ ഭാവഭക്തി, പ്രേമഭക്തി വരെയൊക്കെ എത്താൻ പറ്റുള്ളൂ. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ? മായാതീതനാവും ആ ഒരു സ്റ്റേജില്. ഭാവം എന്ന് പറയുമ്പോ 8ാമത്തെ സ്റ്റെപ്പ് ആയി കഴിഞ്ഞു. ഭാവഭക്തി എന്ന് പറഞ്ഞാല് അതിലേക്ക് എത്തിക്കഴിഞ്ഞാല് മായ പിന്നെ നമ്മളെ പിടികൂടില്ല. മായയ്ക്ക് നമ്മുടെ മേലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയുവാൻ കഴിയും. ഇപ്പൊ ഇവിടെ നെറ്റിന് പ്രോബ്ലം ഉണ്ട്. വേഗം നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. എന്നിട്ട് ഹരേ കൃഷ്ണ. ശ്ലോകം 7 പറയുന്നത് എന്താണ്? എന്തിനെ പറ്റിയാ പറയണ 7? ആരാ പറയാ? ഭഗവാന്റെ നാമം, രൂപം, ഗുണം അല്ലെ, കീർത്തനം എല്ലാം കൽക്കണ്ട പോലെ മധുരമുള്ളതാണ്. പക്ഷെ അത് ഭക്തന് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലെ? അവിദ്യാരോഗം പിടിപെട്ട ഒരാൾക്ക് അതിന്റെ രുചി അറിയാൻ പറ്റില്ല. എന്നാ അത് കൃത്യമായിട്ട് നിരന്തരം നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ രുചി വരും എന്നുള്ളതാണ് 7ാമത്തെ ശ്ലോകം പറഞ്ഞത്. എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായിട്ട് കണക്കാക്കാം? രോഗി ആരാ? ബോധത്തെക്കാൾ ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അയാള് രോഗിയെ. അതെ.
കൃഷ്ണഭക്തി അല്ല, അയാൾക്കുള്ളത് എന്താ? ലൗകികത, പ്രാപഞ്ചികതയിലാണ് കൂടുതൽ വിഹരിക്കാൻ താല്പര്യമുള്ളത്. അങ്ങനെയുള്ള ആള് അവിദ്യാരോഗം ബാധിച്ച ആള്. ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. ആ, ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. ഭഗവത് സേവനം, അതാണ് നമ്മുടെ കർത്തവ്യം. പിന്നെ ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരുമായവർ ആരാണ്? മാതാജി, അത് ഞാൻ എഴുതിയത് രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞർ, ജനനേതാക്കൾ. അത് തന്നെ, ആ, അതാണ്. അത് തന്നെ. അങ്ങനെ ഭഗവത്ഗീതയിൽ പറഞ്ഞത് തന്നെ എഴുതിയാലും മതി മാതാജി. അത് മൂഢന്മാര്, ദുഷ്കൃതികളായ ദുഷ്കർമ്മ. മൂഢന്മാരും ആ, ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരും. അതെ. അതുപോലെ മായയാലെ അറിവ് ഇല്ലാത്തവൻ, അറിവ് കെട്ടവര്, അസുരപ്രകൃതിയുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ ആണ് ദുഷ്കൃതികള്. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ? പിന്നെന്താ ക്വസ്റ്റ്യൻ? ഹരേ കൃഷ്ണ മാതാജി. അവിദ്യയാലെ അവിദ്യയാലെ അതിവ്യാപ്തമായി തീരുന്നത്. മാതാജി ഒരു സെക്കൻഡ്. പ്രീതി മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് ഇടാവോ? സുജാത മാതാജിയും കേറിയിട്ടില്ല, വിഷ്ണുപ്രിയ മാതാജിയും കേറിയിട്ടില്ല. പ്രീതി മാതാജി ഇടാവോ? ഇട്ടിട്ടുണ്ട്, വിഷ്ണുപ്രിയ മാതാജി ഇട്ടിട്ടുണ്ട്. മാതാജി ഉണ്ടോ? ഇട്ടിട്ടുണ്ട് മാതാജി, ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അറ്റൻഡൻസ് സബ്മിറ്റ് ഞങ്ങളൊക്കെ ചെയ്തല്ലോ. ഓക്കെ, ഞാൻ അത് കഴിഞ്ഞായിരിക്കും കയറി, ഞാൻ കണ്ടില്ല, അത് പറഞ്ഞു. ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അന്തരീക്ഷം മുഴുവനും എപ്പോഴാണ് അവിദ്യയാലെ അതിവ്യാപ്തമായി തീരുക? നിരീശ്വരരായിട്ടുള്ള സമൂഹത്തിന്റെ നേതാക്കളാവുമ്പോൾ. അതാണ് കേട്ടോ. നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ വ്യാപ്തമാകും. അതന്നെ, അതാണ് ആൻസർ. അതിനകത്തുണ്ട് ഒരു സെന്റൻസ്, പേജ് 80-ലുണ്ട്. എല്ലാവരും നോട്ട് ചെയ്യണേ. പിന്നെ ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താ? ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ ഹരേ കൃഷ്ണ, കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. അത് ഫുള്ള് എഴുതണം. അത് മുഴുവൻ എഴുതിക്കോളൂ. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ല. അതെ, അതെ. ഞാൻ ആരാണ് എന്നുള്ള ശരിയായ മൂലസ്വരൂപത്തിനെ, നമ്മുടെ സത്വത്തിനെ സ്വത്വം അറിയാതിരിക്കുന്നത്, അതാണ് അവിദ്യ. ഭഗവത് നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാ? അപരാധങ്ങളുടെ ഘട്ടം, അപരാധങ്ങൾ ചുരുങ്ങുന്ന ഘട്ടം, അപരാധങ്ങൾ നിർമുക്തമാകുന്ന ഘട്ടം. അപരാധ ഘട്ടം, അപരാധം കുറഞ്ഞു വരുന്നത്, അപരാധം ഒട്ടും ഇല്ലാണ്ടാവുന്നത്, അല്ലേ? എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണനിൽ ഉറച്ചു നിൽക്കാൻ, കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? അതിന് എഴുതിയ മാതാജി, അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ച ഒരാൾക്ക്. അങ്ങനെയാണോ? അതെ, അങ്ങനെയും പറയും. അവിദ്യ എന്നത് തന്റെ തന്നെ ആത്മീയ വ്യക്തിത്വത്തിനെ കുറിച്ചുള്ള ധാരണയില്ലായ്മയാണ്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. അതാണ് അങ്ങനെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതിക്കോളൂ കേട്ടോ. പിന്നെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ച ആൾക്കാണ് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ പറഞ്ഞോളൂ. മാതാജി പറഞ്ഞത് തന്നെ പറഞ്ഞുതരട്ടെ മാതാജി. ശ്രദ്ധ എഴുതിക്കോ. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, പാപം, പ്രേമം. എഴുതിയോ മാതാജി? ഒരിക്കൽ കൂടെ പറയൂ മാതാജി. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, പാപം, പ്രേമം. ഏതെങ്കിലും പോയാ? കിട്ടി. എല്ലാരും എഴുതിയില്ലേ? എഴുതിയില്ലേ? അതെല്ലാരും പഠിച്ചു വെച്ചോളൂ. ഏത് തലത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താൻ സാധിക്കുക? മായയ്ക്ക് പാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
അതെ. കാരണം ഭക്തന്മാരെ യഥാസ്ഥിതി അറിയുവാൻ കഴിയും. ആ ഭക്തന് മായയെ പറ്റി ശരിക്കും ബോധ്യം ഉണ്ടായി കഴിഞ്ഞു. അതുകൊണ്ട് മായയ്ക്ക് കൊടുക്കില്ല, പിടിക്കാൻ പറ്റില്ല ഭക്തനെ, അല്ലേ? അത് എഴുതിക്കോളൂ എല്ലാവരും. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഭക്തന്മാരെ യഥാസ്ഥിതി അറിയുവാൻ കഴിയും. ഭക്തന് മായയുടെ സ്ഥിതി ബോധ്യം ഉണ്ടാവും. അതുകൊണ്ടാ 83 മാതാജി, 81 പേജില്, രണ്ടാമത്തെ പാരഗ്രാഫില്. എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇവിടെ 83 പേജിൽ കൃഷ്ണ സൂര്യ സമ മായാഹയ അന്ധകാര, അല്ലെ? കൃഷ്ണൻ സൂര്യന്റെ തുല്യാണ്, മായ അന്ധകാരത്തിന്റെ പോലെ. യാഹാൻ കൃഷ്ണ താഹാൻ നാഹി മായാര അധികാര. കൃഷ്ണനെ പ്രകാശത്തോട് ഉപമിച്ചിരിക്കുന്നു, മായയെ അന്ധകാരത്തോട്. പ്രകാശമുള്ളിടത്ത് അന്ധകാരം ഉണ്ടാവില്ല, അല്ലേ? അതുപോലെ കൃഷ്ണാവബോധത്തിൽ പ്രവേശിച്ചാല് മായയാകുന്ന അന്ധകാരം, അല്ലെ? കൃഷ്ണന്റെ ബാഹ്യ ചൈതന്യത്തിന്റെ സ്വാധീനത ഉടൻ തന്നെ ഇല്ലാതാകുന്നു, അന്ധകാരം ഇല്ലാണ്ടാവുന്നു. അപ്പൊ നമ്മള് കൃഷ്ണ ഭക്തി കിട്ടിയാൽ മതി, പിന്നെ മായയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമ്മള് ഒന്നാമത്തെ ശ്ലോകത്തിലെ 6 വേഗങ്ങൾ പഠിച്ചു, അല്ലേ? വാചോ വേഗം, നമ്മുടെ ഉള്ളിലെ വേഗം നിയന്ത്രണം ചെയ്യേണ്ട കാര്യം പഠിച്ചു. രണ്ടാമത്തെ ശ്ലോകത്തിൽ 6 ദോഷങ്ങൾ കണ്ടു, അത്യാഹാര പ്രയാസശ്ച എന്നുള്ള. മൂന്നാമത്തെ ശ്ലോകത്തിലെ 6 നന്മകളെ, ഭക്തി വർദ്ധിപ്പിക്കാൻ, ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്നുള്ള ശ്ലോകം കണ്ടു. നാലാമത്തേല് അന്യഭക്തരോട് പ്രീതികരമായിട്ട് നമ്മൾ പെരുമാറേണ്ടതിനെ കുറിച്ച് പഠിച്ചു, അല്ലെ? ദദാതി പ്രതിഗൃഹ്ണാതി എന്നുള്ള. അതെ. അഞ്ചാമത്തേല് നമ്മള് എത്ര തരം ഭക്തരുണ്ട് എന്ന് പഠിച്ചു, അല്ലെ? കനിഷ്ഠ, മധ്യമ, ഉത്തമ. പിന്നെ ഒരു മഹാനെ അല്ലെങ്കിൽ ഒരു ഭക്തനെ ബഹുമാനിക്കുക, അല്ലെ? മഹാനായിട്ട് കാണണം എന്നൊക്കെ പഠിച്ചു. ആറാമത്തേല് നമ്മള് അപൂർണത ഉണ്ടെങ്കിലും ഉത്തമ ഭക്തരെ നമ്മള് കുറച്ചു കാണരുത്, അല്ലെ? കൃഷ്ണപ്രേമം അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെ? അത് പഠിച്ചു. പിന്നെ 7-ാമത്തേല് നമ്മള് ആദ്യം ഭഗവത് നാമം കയ്പേറിയതാവും, പിന്നീട് അതിന് രുചി വരും, അല്ലെ? മനസ്സിനെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുക, നാമം ചൊല്ലുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് നാമം ചൊല്ലാൻ നമ്മള് പരിശ്രമിക്കുക. അങ്ങനെ ചൊല്ലിയിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോ നമുക്ക് അതിന് രുചി വരും. അങ്ങനെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്താ മാതാജി? ഇല്ല, ഞാൻ പ്രണാമം പറയാൻ വന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 9 സ്ഥലങ്ങൾ ഒന്നും കൂടി പറയാൻ പറ്റുമോ? ഏതാ? 9 സ്ഥലങ്ങൾ. 9 തലങ്ങള്. ഒന്ന് പറയോ? ശ്രദ്ധ, സാധുസംഘം, ശ്രദ്ധ, സാധുസംഘം, ഭജനക്രിയ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി 4-ാമത്തെ. 5 നിഷ്ഠ, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഒന്ന് പറഞ്ഞ അന്നേരം അറിയാം. ഓക്കെ, താങ്ക്സ്. ശ്രദ്ധ, ഭക്തിപ്രിയ, ആസക്തി, രുചി, പാപം, സാധുസംഘം, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, പ്രേമം. ഓർഡറിൽ പറഞ്ഞില്ലേ മാതാജി? ഓർഡറിൽ മാതാജി ഓർഡറിൽ പറഞ്ഞുതരാം. ശ്രദ്ധ, സാധുസംഘം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, പാവം, പ്രേമം. നമ്പർ ഇട്ട് എഴുതിയാ മതി, അപ്പോഴ് കുഴപ്പമില്ല. അങ്ങനെ എഴുതിയില്ല. ഫസ്റ്റ്
മാതാജി അറ്റൻഡൻസ് എടുക്കാൻ കഴിയുന്നില്ല. മാതാജി അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞെന്താ? മാതാജി പോയോ? പോയോ? അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞെന്താ? മാതാജി മാതാജി ലെഫ്റ്റായി. പോയടോ, മാതാജി പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അനർത്ഥ നിവൃത്തി നമ്മള് ഇപ്പം അതൊക്കെ എനിക്ക് ഉദ്ദേശിച്ചത്. നാളെ ചോദിക്കാം, നമുക്ക് നാളെ ചോദിക്കാം. അതറിയണല്ലോ. നമ്മള് തെറ്റ് പഠിക്കണ്ടല്ലോ, നമുക്ക് നാളെ ചോദിക്കാം. മാതാജി, പിന്നെ എനിക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ലല്ലോ. എനിക്കും പറ്റിയില്ല. ആ ലിങ്ക് ഒന്നുകൂടി ഇടാവോ പ്രിയ? അത് എന്താണെന്നറിയോ, ഇടയ്ക്ക് നെറ്റ് പോയപ്പോ പോയി കാണും. ഇട്ടത് പോയി കാണും. ഒന്നുകൂടി ഇടണേ. ഇടയ്ക്കിടയ്ക്ക് ഇടുന്ന താമസിച്ച് നെറ്റ് പോയപ്പോ പോയിട്ടുണ്ട്. അറ്റൻഡൻസ് ഉണ്ട്, എന്റേതി കിടക്കുന്നല്ലോ, എന്റേതി കിടപ്പുണ്ട്. മാതാജി ഒന്ന് മേപ്പോട്ട് നോക്ക് കിടപ്പുണ്ട്. ഉണ്ടോ? പക്ഷെ താമസിച്ച് കയറിയപ്പോ കാണത്തില്ല മാതാജി. ഞാൻ താമസിച്ച് കയറി, എനിക്ക് ഇല്ല. ഞാൻ നേരത്തെ കയറിയതാ, പക്ഷെ എനിക്ക് വിഷ്ണുപ്രിയ മാതാജി ഒന്നുകൂടി ഇട്ടോട് മാതാജി, അവരും കൂടി ഇടട്ടെ. ഒന്നുകൂടി ഇട്ടോ. വിഷ്ണുപ്രിയ മാതാജി ലെഫ്റ്റ് ആയല്ലോ. ചാറ്റ് ബോക്സിൽ കിടപ്പുണ്ടത്. നോക്കിയാ മതി മാതാജി. നമ്മളിട്ടാ വരുവോ? മേലോട്ട് നോക്കി കിട്ടും, നമ്മളിട്ടാ വരത്തില്ല. എനിക്ക് താമസിച്ച് കയറിയപ്പോ അത് വെള്ളോട്ട് കിടപ്പുണ്ട്, പക്ഷെ മേലോട്ടുണ്ട്, താഴോട്ടാക്കി നോക്ക്. കിടപ്പുണ്ട്, നോക്കി ആ കാണാം. ചാറ്റേ താഴോട്ടാക്കിയിട്ട് നോക്ക്. പ്രീതിക്കിടാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞൂടാ മാതാജി. എനിക്കും അറിയത്തില്ല അതൊന്നും, ഇനി നമുക്കറിയത്തില്ല. എങ്ങനെയെങ്കിലും പഠിക്കും. വിഷ്ണുപ്രിയ മാതാജിയെ ചോദിച്ച് പഠിക്കണം. നിങ്ങൾ എന്താ അറ്റൻഡൻസ്? ഞാൻ ഒരു അറ്റൻഡൻസ് ഇടല്ല. അല്ല, ഇടണം. ഇപ്പൊ ഇട്ടില്ലെങ്കിൽ മാതാജി അതിൽ നിന്ന് കളയും. എനിക്കറിയില്ല എവിടെയാ നിങ്ങളുടെ അറ്റൻഡൻസ്. നിങ്ങൾ പറയുന്നത് ആ ചാറ്റ് ഞെക്കടേ, CHAT നടക്കുന്നുണ്ടോ ചാറ്റ്, അതിൽ ഞെക്കി നോക്കണം. എനിക്ക് കാണുന്നില്ല മാതാജി. ഞാൻ മറന്നുപോയി എങ്ങനാ മേളിലോട്ട് നോക്ക്. മേലെ മായാദേവി ഇട്ടേക്കുന്നതിന്റെ താഴെ കിടപ്പുണ്ട്, മലയാളം വിഷ്ണുപ്രിയ MP എന്ന് പറഞ്ഞു. രഞ്ജു രജീഷ ആദ്യം കാണുന്നു എനിക്ക്. ആണോ? എന്റേത് ബാക്കി ഇത്രയും പോയി, ഇടയ്ക്ക് പോയപ്പോ എല്ലാവരും അറ്റൻഡൻസ് സബ്മിറ്റ് ചെയ്യണേന്ന് പറഞ്ഞ് വിഷ്ണുപ്രിയ ഇട്ട്, അപ്പോഴാ വന്നെ എനിക്ക്. അന്നേരം ഇല്ലെന്ന് ഞാൻ പറഞ്ഞു, അന്നേരം പിന്നെ ഒന്നുകൂടി ഇട്ടപ്പോ വന്നു. നമുക്കായിട്ട് അയക്കാൻ ഒക്കത്തില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും, നമുക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോ നാളെ ഇടാം. അഡ്മിന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. എന്നെ കോഹോസ്റ്റ് ആർക്കും ഇല്ലെന്ന്, അതുകൊണ്ട് എനിക്ക് ഇടാനും പറ്റിയില്ല. അതാ വേറെ ആരാണ്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ ഹോസ്റ്റ്. സുജാത മാതാജി യാത്രയിലാണ്. വിഷ്ണുപ്രിയ മാതാജി ഇനിയിപ്പോ നാളെ ഇടാടോ, നാളെ ഇടാം എല്ലാരും. മാതാജി ലെഫ്റ്റായി, മാതാജി ലെഫ്റ്റായി. നാളെ ഇടാം മാതാജി. ഓക്കെ, ഇനി ഇറങ്ങിക്കോ എല്ലാരും. ശരി മാതാജി. അതെ, മാതാജി ഒന്ന് നോക്കൂ, ഞാൻ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, വന്നോന്ന് അറിഞ്ഞില്ല. വന്നു. ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാരും അറ്റൻഡൻസ് ഇട്ടോ. എവിടെയാ അറ്റൻഡൻസ് ഇടല്? മനസ്സിലാവുന്നില്ല. ചാറ്റ് ബോക്സ് എടുത്തിട്ട് ചാറ്റ് അന്നേരം ഒരു ഫോം വരും. പക്ഷെ ഇനിയിപ്പോ നമ്മുടെ എല്ലാവരും ഇറങ്ങിയത് കൊണ്ടേ മാതാജി ഇറങ്ങിയോണ്ട് കിട്ടുമോ? കിട്ടത്തില്ലെന്ന് തോന്നുന്നു. നാളെ ഇടാം. വന്നു, എനിക്ക് വന്നു. ഞാൻ വന്നെങ്കിൽ അതീ ഞെക്ക്, ആ വ്യൂ ഫോം എന്നുള്ളതിൽ ഞെക്ക്. വന്നു ലെവൽ 3 വന്നു മാതാജി. അപ്പോഴൊരു വ്യൂ ഫോം വരും, ആ ഫോമില് പേരടിച്ച് ഫോൺ നമ്പറും അടിക്കേ, എന്നിട്ട് സബ്മിറ്റ് എന്നുള്ളത് ഞെക്കണം. പിന്നെ ഡേറ്റിന്റെ അവിടെയും കൈകൊട്ടൊന്ന് തൊട്ടാ മതി, തൊട്ടിട്ട് സബ്മിറ്റിൽ ഞെക്ക്. എല്ലാരും അറ്റൻഡൻസ് ഇട്ടോ കേട്ടോ, അതൊക്കെ ഇട്ടോ. ഇപ്പൊ കിട്ടിയത് എല്ലാരും ഇട്. എല്ലാരും പഠിച്ചില്ലേ ഇടാനാ? പഠിച്ചു, പക്ഷെ വരാതെ നമുക്കറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണം. താമസിച്ച് കയറുന്നവർക്കെല്ലാം കിട്ടുകയല്ലേ. നമ്മള് കേറി കഴിഞ്ഞ് ഇടുന്ന ഉടനെ നോക്കണം, നോക്കി അത്രേ എണ്ണം കിട്ടണം കേട്ടോ. ഇനി തൊട്ട് ആദ്യം ഇട്ടാലും പിന്നെ ഇടയ്ക്ക് ഇടണം. താമസിച്ച് കയറുന്നവർക്ക് ആദ്യം ഇടുന്ന കാണാൻ പറ്റിയല്ല, അവര് കേറി കഴിഞ്ഞിടുന്ന അതങ്ങ് പോവും, പിന്നെ മുകളിലോട്ട് കയറി പോകും. ചിലപ്പോ മാതാജി നെറ്റ് പോയാൽ അപ്പോഴേ പോകും. നെറ്റ് ഒന്നും ഇടയ്ക്ക് പോകുമ്പോ പോകും. ഇടയ്ക്ക് ഇടാം. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. ശരി മാതാജി. ശരി, എല്ലാവർക്കും ഇറങ്ങാം. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചോദിച്ചു, ഞാൻ കയറി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.